നമ്മൾ കുട്ടവഞ്ചിയിൽ കയറാൻ പോവുകയാണ്. ആദ്യമായിട്ടാണ് കുട്ടവഞ്ചിയിൽ കയറാൻ പോകുന്നത്. നമുക്കപ്പം ആദ്യം എത്ര രൂപയാണെന്നൊക്കെ നോക്കാം കേട്ടോ. അവിടെ പോയിട്ട് നമുക്ക് ആദ്യം റിസീപ്റ്റ് എടുക്കാം കുട്ടവഞ്ചിയിൽ കയറാനായിട്ട്. നമ്മൾ എത്രയും പേരുണ്ട് കുട്ടവഞ്ചിയിൽ കയറാൻ? ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. 400 രൂപയാണ്. 3 പേരാണുള്ളത്. പിന്നെ ഒരു കുഞ്ഞാളും കൂടി ഉണ്ട്. അപ്പം നമ്മൾ കുട്ടവഞ്ചി കയറിയിട്ട് അതിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് നോക്കാം. ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ട് നമ്മൾ സെറ്റ് ആയിട്ടുണ്ട്. മാമൻ ഇപ്പോൾ വരും. അപ്പം നമുക്ക് കുട്ടവഞ്ചിയിലോട്ട് കയറാം. ഫോൺ താഴെ പോകുന്നുണ്ടോ? മിനോ ഇരുന്നപ്പോഴത്തേക്ക് തന്നെ കുട്ടവഞ്ചിയുടെ ഒരു സൈഡ് കൊണ്ട് ചരിഞ്ഞിട്ടുണ്ട്. ബാലൻസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചക്കര കയറ്റിയിട്ടുണ്ട്. കുട്ടവഞ്ചിയിൽ നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുകയാണ്. ഏകദേശം ഇവിടെ ഒരു 20 അടി താഴ്ചയാണ് നമ്മൾ ചേട്ടനടുത്ത് ചോദിച്ച് പറയാൻ പറ്റിയത്. വെയിലെന്ന് വെച്ചാൽ ഭയങ്കര വരും. നല്ല നട്ട് വെച്ച 12 മണി സമയത്ത് ഇത്തിരി നേരം ഞാൻ വെള്ളത്തിൻ്റെ ഇങ്ങനെ കൈ തോന്നിയിരിക്കുമായിരുന്നു. ഒരു ചീങ്കടിയൊക്കെ ഉണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അറിയുന്നില്ല. സുരേഷ് ചേട്ടനാണ് നമ്മുടെ കൂടെ ഉള്ളത്. അടിപൊളി വ്യൂ.